കിച്ചൺ റെവല്യൂഷനിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് 2 ടയർ വെഡ്ഡിംഗ് കേക്കുമായിട്ടാണ്. ടെൻഡർ കോക്കനട്ട് ഫ്ലേവറിലുള്ള ഒരു കേക്കാണിത്. വളരെ സോഫ്റ്റും സ്പോഞ്ചും ആയിട്ടുള്ള കേക്കാണ്. വീഡിയോ കണ്ടതിന് ശേഷം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻ്റ് ഇടണം. ഇതിനായി 2 സൈസിലുള്ള കേക്ക് ആവശ്യമുണ്ട്. 2 കിലോ കേക്കാണ് ആദ്യം ഉണ്ടാക്കുന്നത്. അതിനായി 6 മുട്ടയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. മുട്ട ബീറ്റ് ചെയ്യുമ്പോൾ പാത്രത്തിലോ വിസ്കിലോ ഒട്ടും വെള്ളം ഉണ്ടാവാൻ പാടില്ല. വെള്ളമുണ്ടെങ്കിൽ മുട്ട നന്നായി ബീറ്റ് ചെയ്ത് വരില്ല. അത് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിലോട്ട് പഞ്ചസാര കൂടി ചേർക്കാനുണ്ട്. അതിനായി 2 കപ്പ് പഞ്ചസാരയാണ് ഞാനിവിടെ എടുക്കുന്നത്. അത് ഇതുപോലെ പൗഡറാക്കി എടുക്കണം. ബീറ്റ് ചെയ്ത് കഴിഞ്ഞ് കുറേശ്ശെയായി പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതുപോലെ കുറേശ്ശെയായിട്ട് പഞ്ചസാര ചേർത്തുകൊണ്ട് വേണം ബീറ്റ് ചെയ്യാൻ. എങ്കിൽ മുട്ട നന്നായി ഫ്ലഫിയായി വരും. എത്രത്തോളം മുട്ട ഫ്ലഫിയായി വരുന്നുവോ അത്രത്തോളം സ്പോഞ്ചിയായി കിട്ടും കേക്ക്. ഇനി ഇതിലോട്ട് 1 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു പകുതി ചെറുനാരങ്ങ നീരും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുട്ടയുടെ ബാഡ് സ്മെല്ല് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് 1/2 കപ്പ് ഓയിലാണ്. സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഓയിൽ ചേർത്ത് കഴിഞ്ഞാൽ അധികം ബീറ്റ് ചെയ്യാൻ പാടില്ല. ബീറ്ററിൻ്റെ സ്പീഡ് കുറച്ച് ഓയിലൊന്ന് മിക്സ് ആവുന്നത് വരെ മാത്രം മിക്സ് ചെയ്യുക. ഇനി ഒരൽപ്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കുള്ള മൈദയാണ് റെഡിയാക്കേണ്ടത്. 2 കപ്പ് മൈദയിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും 2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും മിക്സ് ചെയ്ത് 2 പ്രാവശ്യം സീവ് ചെയ്തെടുക്കണം. ഇങ്ങനെ ചെയ്ത മൈദയാണ് ബീറ്റ് ചെയ്ത മുട്ടയോട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇതുപോലെ ഹാൻഡ് വിസ്ക് ഉപയോഗിച്ച് കുറേശ്ശെയായി ചേർത്ത് കൊണ്ടുവേണം മിക്സ് ചെയ്യാൻ. മുട്ടയുടെ പത അടങ്ങാതെ സൂക്ഷിച്ച് മിക്സ് ചെയ്യണം. ബാറ്റർ കട്ടിയായി വരുമ്പോൾ പാലും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അതിനായി 1 കപ്പ് പാലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പാലും ഇതുപോലെ കുറേശ്ശെയായിട്ട് തന്നെയാണ് ചേർക്കേണ്ടത്. പാലും മൈദയും കുറേശ്ശെയായി ഇതുപോലെ തീരുന്നത് വരെ തുടരണം. ഓവൻ പ്രീഹീറ്റ് ചെയ്യാം. 150 ഡിഗ്രിയിൽ 10 മിനിറ്റാണ് പ്രീഹീറ്റ് ചെയ്യുന്നത്. ബാറ്റർ ഒഴിക്കാനുള്ള മോൾഡ് റെഡിയാക്കി എടുക്കാം. അതിൽ ഇതുപോലെ ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കണം.
ബട്ടർ പേപ്പറിലോട്ട് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കേക്ക് വളരെ എളുപ്പം ഡിമോൾഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. ബാറ്റർ നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എയർ ബബിൾസ് ഒക്കെ പോയി കിട്ടാനായിട്ട് ഇതുപോലെ ചെറുതായി ടാപ്പ് ചെയ്ത് കൊടുക്കുക. പ്രീ ഹീറ്റായ ഓവനിലോട്ട് വെച്ച് കൊടുക്കാം. ഏകദേശം 35-40 മിനിറ്റ് വരെ ബേക്ക് ചെയ്യണം. കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാനായി ഒരു ടൂത്ത് പിക്ക് ഉപയോഗിച്ച് ഇതുപോലെ കുത്തി നോക്കുക. ക്ലീൻ ആയിട്ടാണ് വന്നതെങ്കിൽ ബേക്ക് ആയിട്ടുണ്ട് എന്നർത്ഥം. നല്ല സ്പോഞ്ചി ആയിട്ടുള്ള കേക്കാണ്. ഒരു കിലോ കേക്കിനുള്ള ബാറ്ററും കൂടി റെഡി ആയിട്ടുണ്ട്. ഇതൊരു പ്രീ ഹീറ്റ് ചെയ്ത വെസലിലോട്ട് ഇറക്കി വെച്ചാണ് ബേക്ക് ചെയ്യുന്നത്. 1 കിലോ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ട ഫില്ലിങ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ടെൻഡർ കോക്കനട്ട് പീസാക്കി എടുത്തത്. ടെൻഡർ കോക്കനട്ട് പീസിൽ മിൽക്ക് മെയ്ഡ് ചേർത്ത് പേസ്റ്റ് ആക്കി എടുത്തത്. പിന്നെ വിപ്പിംഗ് ക്രീം. ആദ്യത്തെ കേക്ക് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് 3 ലെയറായിട്ടാണ് ഞാൻ കേക്ക് കട്ട് ചെയ്യുന്നത്. വളരെ സൂക്ഷിച്ച് സാവകാശം വേണം കേക്ക് കട്ട് ചെയ്തെടുക്കാൻ. ഇത് സോക്ക് ചെയ്യാനുള്ള ഷുഗർ സിറപ്പ് ഇളനീർ വെള്ളത്തിലോട്ട് പഞ്ചസാര ചേർത്ത് തിളപ്പിച്ചാണ് ഞാൻ തയ്യാറാക്കിയെടുത്തത്. അങ്ങനെ തയ്യാറാക്കിയ ഷുഗർ സിറപ്പ് കൊണ്ട് സോക്ക് ചെയ്താൽ കേക്കിന് നല്ല ടേസ്റ്റ് കിട്ടുന്നുണ്ട്. തണുത്ത വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുക്കാം. രണ്ട് കപ്പ് വിപ്പിംഗ് ക്രീമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ക്രീം ബീറ്റ് ചെയ്യുമ്പോൾ പാത്രത്തിലോ വിസ്കിലോ ഒട്ടും വെള്ളമുണ്ടാവാൻ പാടില്ല. പീക്ക് ഫോം വരെ ബീറ്റ് ചെയ്യുക എന്നതാണ് കണക്ക്. ആദ്യത്തെ കേക്ക് ഷുഗർ സിറപ്പ് സോക്ക് ചെയ്തുകൊണ്ട് സെറ്റാക്കി എടുക്കുന്നുണ്ട്. വിപ്പിംഗ് ക്രീം ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ടെൻഡർ കോക്കനട്ട് പേസ്റ്റ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ടെൻഡർ കോക്കനട്ട് പീസസ് ഇട്ട് കൊടുക്കാം. സെക്കൻഡ് ലെയർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലും ഇളനീർ വെള്ളം കൊണ്ട് സോക്ക് ചെയ്തെടുക്കുന്നുണ്ട്. വിപ്പിംഗ് ക്രീം സ്പ്രെഡ് ചെയ്ത് സെയിം പ്രൊസീജിയർ തുടരുന്നുണ്ട്.
ടോപ്പ് ലെയർ വെച്ച് കൊടുക്കാം. മിഡിൽ പീസാണ് ടോപ്പ് ലെയറിനായി ഞാൻ ചൂസ് ചെയ്തത്. കാരണം മിഡിൽ പീസ് നല്ല ഫ്ലാറ്റായിട്ടുണ്ടാവും. അങ്ങനെയാകുമ്പം കേക്കിന് മുകളിൽ നല്ല ഫിനിഷിങ് കിട്ടും. വിപ്പിംഗ് ക്രീം കൊണ്ട് കവർ ചെയ്യാം. പൈപ്പിംഗ് ബാഗിൽ ഇതുപോലെ ചുറ്റിച്ച് കൊടുക്കണം. ഒരു സ്ക്രാപ്പർ ഉപയോഗിച്ച് നൈസാക്കി എടുക്കാം. മുകളിലൊക്കെ ഇതുപോലെ അധികം വന്ന ക്രീം ഒരു പാലറ്റ് നൈഫ് കൊണ്ട് സ്മൂത്തൻ ചെയ്ത് എടുക്കാം. ഇനി ഇത് ഫ്രിഡ്ജിലോട്ട് മാറ്റി വയ്ക്കാം. ഇത് രണ്ടാമത്തെ ടയറിലേക്കുള്ള കേക്കാണ്. ഇതും ഞാൻ 3 തന്നെ കട്ട് ചെയ്യുന്നുണ്ട്. ഇതിലും സെയിം പ്രൊസീജിയർ കണ്ടിന്യൂ ചെയ്യുകയാണ്. ഇത് നമുക്ക് കുറഞ്ഞത് 6 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെക്കണം. നന്നായി സെറ്റായി വന്നെങ്കിലേ മറ്റേ കേക്കിൻ്റെ മുകളിൽ ഇത് എളുപ്പത്തിൽ എടുത്തു വെക്കാൻ പറ്റത്തുള്ളൂ. ഇനി ഡെക്കറേഷനുള്ള ഫോണ്ടൻറ്റ് റെഡിയാക്കിയെടുക്കാം. ഇതുപോലുള്ള ഫോണ്ടൻറ്റ് കട്ടർ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഇതുപോലുള്ള മോൾഡും നമുക്ക് വാങ്ങാൻ കിട്ടുന്നുണ്ട്. ഇതൊക്കെ ഉപയോഗിച്ച് നന്നായിട്ട് തന്നെ നമുക്ക് ഫ്ലവേഴ്സ് എല്ലാം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ ലെറ്റർ കട്ടേഴ്സും അവൈലബിൾ ആണ്. ഇതുപയോഗിച്ച് പേരെഴുതാനൊക്കെ എളുപ്പമാണ്. മണിക്കൂറിന് ശേഷം ബേസ് കേക്കിൻ്റെ മുകളിലേക്ക് ടോപ്പ് കേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യുന്നതിനായി നമ്മൾ ഇതുപോലെ നോസിൽ ഉപയോഗിച്ച് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നേരത്തെ റെഡിയാക്കിയ ഫോണ്ടൻറ്റ് ഫ്ലവേഴ്സ് ഉപയോഗിച്ച് കേക്ക് ഡെക്കറേറ്റ് ചെയ്യാം. ഇതേ ഫ്ലേവറിലുള്ള വേറൊരു കേക്കും കൂടി ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അത് കട്ട് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല സോഫ്റ്റ് ആൻഡ് സ്പോഞ്ചി കേക്കാണ്. നിങ്ങൾക്കത് കാണുമ്പം തന്നെ മനസ്സിലാവും.
ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ ബൈ.